നല്ല അടിപൊളി പറഞ്ഞു. എൽ ഡി എഫ് സർക്കാർ തന്നെ ഇനി അധികാരത്തിൽ വരുള്ളൂ, അടുത്ത വർഷവും വരട്ടെ. താഴെപ്പട്ടിണിക്കാരനെ അത് മാത്രമല്ല ആലോചിക്കേണ്ട ആവശ്യമുള്ളൂ, അത്യാവശ്യം ബുദ്ധിയുള്ളവരൊന്നും മാറി ചിന്തിക്കുകയല്ല. പുതിയൊരു കേരള സൃഷ്ടിക്കുള്ള മാനിഫെസ്റ്റോ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സംസ്ഥാന ബജറ്റ്, പെൻഷൻ 100 രൂപ കൂടി ഉയർത്തി 1600 രൂപയാക്കിയും ഭക്ഷ്യക്കിറ്റ് വിതരണം തുടരും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ജനക്ഷേമ പദ്ധതികളിലൂന്നിയുള്ള 2021 കേരള ബജറ്റ്. പിണറായി സർക്കാരിൻ്റെ അവസാന ബജറ്റിനെ ജനങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു? പ്രതികരണം തേടുകയാണ് ചാനൽ കേരളം. നല്ല അടിപൊളി പറഞ്ഞാണ്, ഇനി ഇത് തുറന്നു കൊണ്ടുപോയാൽ നല്ലതായിരിക്കും എല്ലാവർക്കും, ജോലി സാധ്യതയൊക്കെ എനിക്കാണെങ്കിലും കുറേ ഇതിൽ നല്ല ആനുകൂല്യങ്ങളും കാര്യങ്ങളും ഈ സർക്കാരിൻ്റെ വെച്ച് കിട്ടുന്നുണ്ട്. അത്യാവശ്യം ബുദ്ധിയുള്ളവരൊന്നും മാറി ചിന്തിക്കുകയല്ല, ആ എൽ ഡി എഫ് തന്നെയാണ് അധികാരത്തിൽ വരുത്തുള്ളൂ. എങ്ങനെയാണ്, എൽ ഡി എഫ് വന്നാലേ കുറച്ച് മാറ്റങ്ങളും കാര്യങ്ങളും ഉണ്ടാവുകയുള്ളൂ. എന്നുവെച്ചാൽ സാധാരണക്കാരന് ആ പൈസ കിട്ടിക്കഴിഞ്ഞപ്പോൾ, എന്നുവെച്ചാൽ ക്ഷേമ പെൻഷനും മറ്റേ സാധാരണ കിറ്റും ഒക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവന് വലിയ വലിയ കാര്യങ്ങളൊന്നും ആലോചിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവൻ ആ താഴെപ്പട്ടിണിക്കാരന് അത് മാത്രമല്ല ആലോചിക്കേണ്ട ആവശ്യമുള്ളൂ, അവൻ ഏതായാലും കിട്ടി. വരണം എന്നെ ഓട്ടത്തിൽ ഒരു തെറ്റു പറയാൻ പറ്റാത്തൊരു കാര്യമാണ്. പിന്നെ ഈ രാഷ്ട്രീയ ശേഖരണമൊന്നും എനിക്കറിയാൻ പാടില്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല. കാരണം ഈ പാവപ്പെട്ടവർക്ക് ഒരു ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എങ്ങനെയായാലും ഈ ഒരു ഗവൺമെൻറ്റിനെ തള്ളിക്കളയില്ല, പുതിയ തള്ളിക്കളയില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതെ, പിന്നെ രാഷ്ട്രീയ പാർട്ടിയായിട്ട് അങ്ങനെ ഒരു വലിയ ബന്ധമൊന്നുമില്ല. ഞാൻ വല്ല ഇപ്പം ഇടതുപക്ഷമാണ് ഭരിക്കണത്, ഇപ്പം ഇടതുപക്ഷത്തിന് ഭരിക്കണ അവരുടെ ഒരു മോശം പെരുമാറ്റ രീതി എന്ന് പറയാനായിട്ടില്ല. പിന്നെ കളവും ചതിയും ഒക്കെ എന്നൊക്കെ പറയണത് അത് രണ്ട് കൂട്ടർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാനൽ ചർച്ചയിൽ വിളിച്ച് പറയുന്നുണ്ട്. അത് ഏതാണ് എന്താണെന്നുള്ളത് സാധാരണക്കാരനായ ഒരാൾ അതിനെപ്പറ്റി ചകഞ്ഞു നോക്കാറില്ല. അത് എന്നാ എൻ്റെ അഭിപ്രായം ഉണ്ടോ ഞാൻ പറഞ്ഞത്, അല്ലാതെ ജനയിലൊക്കെ ബുദ്ധി ബോധമൊക്കെ ഉള്ള ആൾക്കാർ ഇഷ്ടംമാരെ ഉണ്ടാവില്ലേ. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഭരണമാണ് ഇപ്പോഴും, വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. അങ്ങനെ തന്നെ പോട്ടെ, അടുത്ത വർഷവും വരട്ടെ, അടുത്ത പ്രാവശ്യവും. സർക്കാർ ഇപ്പോൾ നല്ല ഇതാണ് ചെയ്യണത്, നമുക്ക് ഈ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ നല്ല ഇതിലാണ് വന്നേക്കണത്. പിന്നെ എന്താ വേറെ വർദ്ധിച്ചൊന്നുമില്ല. അതിപ്പോൾ ഈ മറ്റേ വിധവ പെൻഷൻ ആയാലും എല്ലാ ഇതിലും നല്ല എല്ലാവർക്കും നല്ലൊരു ഇതാണ് കിട്ടിയേക്കണത്. അങ്ങനെ ആ തന്നെയാണ് താല്പര്യം, ഈ സർക്കാർ തന്നെ വന്നത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കേരളത്തിൻ്റെ എൽ ഡി എഫ് സർക്കാരിൻ്റെ പ്രവർത്തനം വളരെ മികച്ചൊരു ഇടപെടലും സാമൂഹ്യ രംഗത്തും അതേപോലെ തന്നെ പിന്നോക്കക്കാരുടെ ഇടയിലും ഒക്കെ നല്ലൊരു ഒരു വിലയിരുത്തലായിട്ടാണ് കാണുന്നത്. അതിനോടനുബന്ധിച്ചാണ് ഇപ്പോൾ സാധാരണക്കാരൻ്റെ പെൻഷനായാലും സാമൂഹ്യ പെൻഷനായാലും ഇപ്പോൾ 1500+100 ഇപ്പോൾ 1600 ആക്കി. അതൊക്കെ ഏറ്റവും നല്ല കാര്യമാണ്. പിന്നെ കിറ്റ് വിതരണം അതൊക്കെയെന്ന് പറഞ്ഞാൽ കേരളത്തിലെ സാധാരണക്കാരനായ ആളുകൾക്ക് ഒരുപാട് ഗുണം കിട്ടുകയും ആ രീതിയിൽ എൽ ഡി എഫ് ഗവൺമെൻറ് ഇടപെടാൻ ശ്രമിച്ചിട്ടുണ്ട്, നല്ല കാര്യം. തീർച്ചയായിട്ടും ഇത്ര വികസന പ്രവർത്തനങ്ങൾ നൽകിയൊരു സർക്കാർ എന്നുള്ള രീതിയിൽ സാധാരണക്കാർ പിന്തുണയ്ക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. സർക്കാരിൻ്റെ ഇതുവരെയുള്ള പ്രവർത്തനം വളരെ നല്ല പ്രവർത്തനമാണ്. കാര്യം റീസെൻ്റ്ലി നല്ല രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പം ഇന്നൊരു ഇതുണ്ടായിരുന്നു, 1200 രൂപ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു, അത് നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുമായിരിക്കും. എൽ ഡി എഫ് സർക്കാർ തന്നെ ഇനി അധികാരത്തിൽ വരുള്ളൂ, കാര്യം വേറൊന്നുമല്ല. ഇന്നത്തെ ഒരു ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അവർ കൃത്യമായിട്ട് വരാൻ സാധ്യതയുണ്ട്. കാര്യം പഞ്ചായത്ത് ഇലക്ഷൻ ആണെങ്കിലും നമ്മളൊരു വോട്ട് വിഹിതമൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും എൽ ഡി എഫ് സർക്കാർ വരും. പിന്നെ എൽ ഡി എഫ് സർക്കാർ വളരെ ഇത്രയും പാൻഡമിക്കായിട്ടുള്ള സിറ്റുവേഷൻസ് വളരെ നല്ല രീതിയിൽ തന്നെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. സാധാരണ ജനങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ എഗെയിൻ എൽ ഡി എഫ് സർക്കാർ തന്നെ വരുള്ളൂ. പിന്നെ കോൺഗ്രസ് വളരെ ദുർബലമായി കണ്ടിരിക്കുന്ന അവസരമാണ്, അത്രയും ഗ്രോത്ത് ഒന്നും ബി ജെ പിക്ക് ഉണ്ടാക്കാനും പറ്റില്ല. അപ്പോൾ ഉറപ്പായിട്ടും എൽ ഡി എഫ് കഴിഞ്ഞ വർഷത്തേക്കാളും ഗംഭീരമായി തന്നെ കൂടുതൽ സീറ്റുകളോട് കൂടി തന്നെ വരുമെന്നാണ് എൻ്റെ വിശ്വാസം. വളരെ നല്ല ഭരണം വരുന്നത് കഴിഞ്ഞ വളരെ നല്ല ഭരണം വരുന്നത് ഈ ഈ കൊറോണ കാലത്തും അവരുടെ ഈ ഒരു 5 വർഷക്കാലത്ത് 5 വർഷത്തിലോട്ട് എത്തുന്ന ഒരു സമയത്ത് എല്ലാം കൊണ്ടും നല്ല രീതിയിൽ സാധാരണക്കാർക്ക് നല്ല രീതിയിൽ സപ്പോർട്ടായിട്ടുണ്ട് അവർ എല്ലാവരും ഭരണം. അത് വളരെ നല്ല കാര്യമല്ലേ, സാധാരണക്കാർക്ക് പ്രയോജനകരമാവുന്ന തീരുമാനങ്ങളല്ലേ. ഇതിനു മുമ്പുള്ള സർക്കാരുകളൊന്നും ചെയ്യാത്തൊരു കാര്യം ഇവർ ചെയ്തിരിക്കുന്നു, അത് വളരെ ആശംസാർഹമാണ്. കേന്ദ്ര സർക്കാർ ഒരു 11,000 കോടി കേരളത്തിന് വിഹിതം നൽകി, അല്ലെങ്കിൽ 20,000 കോടി നൽകി, അല്ലെങ്കിൽ കേരള സർക്കാർ ഇന്ന ഡിപ്പാർട്ട്മെൻറ്റിന് ഇന്ന ക്ഷേമങ്ങൾ നൽകി എന്നൊക്കെ പറയുന്നതിനേക്കാളും കൂടുതൽ തന്നെ
നമുക്കൊരു വ്യക്തി എന്നോ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് നേരിട്ട് നമുക്ക് ഒരു ഫീല് കിട്ടുന്ന സംഭവമാണ്. ഇപ്പോൾ 15 രൂപയ്ക്ക് അരി കിട്ടുക എന്ന് പറഞ്ഞൊരു സാധാരണക്കാരനെ സംബന്ധിച്ച് ഒരു ഒരു ഫീലാണത്. അതേപോലെ തന്നെ ക്ഷേമ പെൻഷൻ വിഹിതം കൂട്ടുക, ഇതൊക്കെ ഒരു സാധാരണ ഒരു വ്യക്തി സാധാരണക്കാരന് നേരിട്ട് കിട്ടുന്ന ഒരു ടച്ച് ആൻഡ് ഫീലാണത്. അപ്പം അങ്ങനെയുള്ള ജനകീയമായ അല്ലെങ്കിൽ ജനപ്രദമായിട്ടുള്ള ഇതുപോലെയുള്ള ഓരോ പരിഷ്കാരങ്ങളാണ് സാധാരണ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളത് കൂടുതൽ ഇനിയും ഇനിയും അങ്ങനെ ഇങ്ങനത്തെയുള്ള ഓരോ ബഡ്ജറ്റുകളും ഗവൺമെൻറ് ഇതേപോലെയുള്ള ജനങ്ങളോടുള്ള ജന ഉപകാരപ്രദമായിട്ടുള്ള രീതികൾ വന്നെന്നാണ് നമുക്ക് ആഗ്രഹം. സർക്കാരിൻ്റെ വിലയിരുത്തെ പേഴ്സണലി എനിക്ക് വലിയൊരു തൃപ്തിയൊന്നുമില്ല. കുറേ അവരുടെ കുറേ അനീതി ഉള്ള കാര്യങ്ങളൊക്കെ മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പം നമുക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ നമുക്ക് വലിയൊരു ഹാപ്പി ഒന്നുമല്ല ആണത് സർക്കാരിൻ്റെ. ഓക്കെ, ക്ഷേമ പെൻഷനൊക്കെ കൂട്ടിയിട്ടുണ്ട്, ഇപ്പോൾ ഈ നിലവിൽ കൂട്ടിയിട്ടുണ്ട്. എന്നാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടുത്തെ കേരളത്തിൻ്റെ ലയബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു 1 ലക്ഷം കോടിയോളം കൂടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ വെറുതെ കടം മേടിച്ചിട്ട് ഇത് ഒരു വെറുതെ കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാ സർക്കാരിനും പറ്റും. ഇപ്പോൾ മറ്റ് കോൺഗ്രസ് ഗവൺമെൻറ് ആണെങ്കിലും അതിന് പറ്റും. അപ്പം അങ്ങനെ കടം മേടിച്ച് കൊടുക്കണം. പക്ഷേ ഇവിടെ എത്ര പേർക്ക് തൊഴിലുകൾ മെയിനായിട്ട് ഇപ്പോൾ കോൺസെൻട്രേറ്റ് ആണ്. ഇനി കുറേ എന്ന് പറയുമ്പോൾ കടം കൂടി വരുള്ളൂ. പക്ഷേ എത്ര ചെറുകിട പ്രസ്ഥാനങ്ങൾ ഈ LDF ഗവൺമെൻറ് വന്നിട്ട് നശിപ്പിച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അവർ നശിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ വളരെയേറെ 500-1000 പേര് വർക്ക് ചെയ്തിരുന്ന എന്തോ എത്രയോ സ്ഥാപനങ്ങൾ പൂട്ടി. അതുകൊണ്ടൊക്കെ തന്നെ ഇപ്പോൾ ഓരോ അതൊക്കെ ഉണ്ടായിരുന്നു വെച്ചെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ ക്ഷേമ പെൻഷൻ കൊടുക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. എത്രയോ പേര് കേരളത്തിൽ വർക്ക് ചെയ്ത് ഉറപ്പാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ കുറേ കൂടി ഇപ്പോൾ യുവാക്കൾ എന്ന രീതിയിൽ എനിക്ക് അതൊക്കെയാണ് പറയാനുള്ളത്. ഇപ്പോൾ വൃദ്ധർക്ക് ക്ഷേമ പെൻഷൻ കൊടുത്തു, ഓക്കെ, നല്ല കാര്യം തന്നെയാണ്. പക്ഷേ എത്ര നാളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും? ഇവിടെ കേരളം എന്ന സംസ്ഥാനത്തിലേക്ക് വരുമാനം വരണം. അപ്പോൾ അതിന് വളരെയേറെ ടാലൻ്റഡ് ആയിട്ടുള്ള വളരെയേറെ കണ്ടുപിടുത്തങ്ങൾ പലരും പ്രചോദനം നൽകിയ വളരെയേറെ കാര്യങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മുന്നിൽ കൊണ്ടുവരാനുള്ള രീതിയിൽ കുറേ കാര്യങ്ങൾ കൊണ്ടുവന്നാൽ മാത്രമേ നന്നാവുള്ളൂ. അല്ലെങ്കിൽ ഇനി കുറേ നാൾ കഴിയുമ്പോൾ വീണ്ടും ഇനിയിപ്പോൾ എങ്ങനെ ഇനിയെ കുറേ നാൾ കഴിയുമ്പോൾ എങ്ങനെ പെൻഷൻ കൊടുക്കും? അങ്ങനെയുള്ള പ്രശ്നങ്ങൾ പലതുമുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ അതിൽ ആ ഒരു കാരണത്തിൽ ഒരു നോക്കുമ്പോഴത്തേക്കും ഗവൺമെൻറ് ഒരു പരാജയമാണ്. യുവാക്കളുടെ രീതിയിലൊരു ഇപ്പോൾ വർക്കിംഗ് ക്ലാസ് ആയിട്ടുള്ള ആളുകളെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇവിടെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് കുറഞ്ഞു വരുന്നു. അതിന് വേണ്ടിയിട്ടുള്ള ചെറുകിട പ്രസ്ഥാനങ്ങളൊക്കെ വളർത്തിയെടുക്കാൻ പറ്റേണ്ട കാര്യങ്ങളാണ് കുറച്ചും കൂടി വേണ്ടത്. അപ്പോൾ അതാണ് കുറേ കൂടി പറയാനുള്ളത്. പിന്നെ ഇപ്പോൾ വെറുതെ കടം മേടിച്ച് കൂട്ടി ഇങ്ങനെ ഇതൊന്നും കൊടുത്തിട്ട് ഇല്ലയെന്ന് പറയാനുള്ള നല്ല അത് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു കാര്യം കൂടി അതിൻ്റെ ബാക്ക് എൻഡ് കൂടി നമ്മൾ നോക്കണം. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഒരു കുറേ കാര്യങ്ങൾ ശരിയാവാൻ വേണ്ടിയിട്ടുണ്ട്. ഇത്രയും വില കൂട്ടിയത് യാതൊരു കാരണവശാലും നമുക്ക് ചോദിച്ചു പോകാൻ പറ്റാത്തൊരു സ്ഥിതി വിശേഷമാണ്. കാരണം തന്നെ എല്ലാ വാഹനങ്ങൾക്കും വില കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനോട് ചോദിച്ച് നമുക്ക് പോകാനായിട്ട് സാധിച്ചു. ആ അത് നേരത്തെ പറഞ്ഞിട്ടുള്ളതല്ലേ, ആ 100 രൂപ കിട്ടിയിട്ടൊന്നും ഒരു എന്ത് കാര്യം ഇരിക്കണേ. ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക് കിട്ടുന്ന പെൻഷൻ എത്രയാ? അവർക്ക് നല്ല ശമ്പളമുണ്ട്. സാധാരണക്കാരൻ അതുണ്ടാ? അതൊന്നുമില്ല. അപ്പോൾ ഈ ഗവൺമെൻറ് ശമ്പളക്കാർക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ അത്രയും കിട്ടിയില്ലെങ്കിലും ഒരു 10 രൂപയെങ്കിലും അല്ലെങ്കിൽ 5 രൂപയെങ്കിലും ഈ സാധാരണക്കാരന് പെൻഷനായിട്ട് കൊടുക്കണമെങ്കിൽ അതവർക്ക് സാന്ത്വനമായിരിക്കും. അതാണ് ഗവൺമെൻറ് ചെയ്യേണ്ടത്. ഇത് 1500 രൂപ ഇപ്പോൾ 100 രൂപയുടെ കൂട്ടി, 1400 രൂപ 100 രൂപയുടെ കൂട്ടിപ്പോൾ 1500 ആയി. അതുകൊണ്ട് ഒരു കാര്യമില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു മരുന്നിന് മേടിക്കണമെങ്കിൽ ഇതിൻ്റെ 10,000-2,000 രൂപ വേണം. അപ്പോൾ അതുകൊണ്ട് എന്താ കാര്യം? അതുകൊണ്ട് ഈ കൂട്ടിയേക്കുന്ന ബഡ്ജറ്റ് അത് ശരിയല്ല. കാരണം എന്താ വെച്ചാൽ എല്ലാ സാധനങ്ങൾക്കും വില കൂട്ടിയിട്ടുണ്ട്. സാധാരണക്കാരെ കൈപിടിച്ചുയർത്തുന്ന ബജറ്റിനും സർക്കാരിനും അഭിനന്ദനങ്ങൾ. കലൂരിൽ നിന്നും ക്യാമറ പേഴ്സൺ അഭിരാമി KP യോടൊപ്പം ആതിര സുരേഷ്, ചാനൽ കേരള.